ഹായ് എവ്രി വൺ അസ്സാം വലൈക്കും. ഹോപ്പ് യു ആൾ ആർ ഡൂയിങ് ഗ്രേറ്റ്. ഇന്നത്തെ വീഡിയോ നമ്മൾ മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ദുപ്പട്ട സെറ്റ്സ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് ദുപ്പട്ട ടോപ്പ് പ്ലസ് ബോട്ടം വെയർ അങ്ങനെ മൂന്നും കൂടിയിട്ടുള്ള ഒരു 3 പീസ് സെറ്റിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ബോർഡറിലും അതുപോലെ നെക്ക് പോർഷനിലേക്ക് നല്ലൊരു ത്രെഡ് എംബ്രോയ്ഡറി ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറൽ ത്രെഡ് എംബ്രോയ്ഡറി ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിറർ ഡീറ്റെയിലിംഗ് ഉണ്ട് കേട്ടോ. നെക്കിൻ്റെ താഴെയായിട്ട് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത് ഒരു ആംഗിൾ ലെങ്ത് അല്ല, ഒരു നമ്മുടെ കാഫ് ലെങ്ത്തിനും താഴേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബോട്ടം വെയർ വന്നിട്ടുള്ളത് ആംഗിൾ ലെങ്ത് ആണ്. ബോട്ടം വെയറിൻ്റെ മെൻറ്റിലായിട്ട് അതേ സെയിം പ്രിൻറ്റഡ് ഡിസൈൻ ത്രെഡ് എംബ്രോയ്ഡറി ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് വന്നിട്ടുള്ളത് എലാസ്റ്റിക്കേറ്റഡ് ആണ്. പിന്നെ ഷോൾ വന്നിട്ടുള്ളത് 2 കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. റോസ് ആൻഡ് പിങ്ക് കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. 2 സൈസിലും ടാസൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂസ് ചെയ്ത സൈസ് XXL ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് 550 ആയിട്ടാണ് കേട്ടോ. ഞാൻ എങ്ങനെയും ഡീറ്റെയിൽഡ് വീഡിയോ ഫസ്റ്റ് കമൻറ്റിൽ പിന്നെ അത് കാണാം.